ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിനോഷ് മാഗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ഫാം ഹൗസിലേക്കാണ് പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാംസ് നടക്കുന്ന ഒരു ഫാം ഹൗസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്നത് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഒരു ഫാം ഹൗസിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ദമാമിലെ ഒരു ഫാം ഹൗസിലാണ്. കേട്ടില്ലേ, കിളികളുടെ ഒരു ശബ്ദം കേട്ടോ? ഇങ്ങനെ നമ്മൾ കണ്ട ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇപ്പം പ്രത്യേകിച്ച് നല്ല ക്ലൈമറ്റാണ്. നല്ല സൗദി അറേബ്യ അന്ന് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം മനോഹരമായ സ്ഥലങ്ങൾ കാണാനായിട്ട്. എല്ലാവരുടെയും മനസ്സിൽ ചിലപ്പം ഗൾഫ് അല്ലെങ്കിൽ സൗദി അറേബ്യ എന്നൊക്കെ പറയുമ്പോൾ ഒരു മരുഭൂമി എന്നൊരു ചിന്തയൊക്കെ ആയിരിക്കും. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. വന്ന് ഒരു ഔട്ടിങ്ങൊക്കെ വന്ന് നിൽക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു വൈകുന്നേരമാണ്. ഞങ്ങൾ ചെറിയൊരു പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ചുമ്മാ ഈ സ്ഥലത്ത് വന്നപ്പം ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് ഒരു വീട്ടിൽ വന്ന അവസ്ഥയാണ്. ശരിക്കും ചുറ്റും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം ഏകദേശം കഴിഞ്ഞു, തിരിച്ചു പോവാണ്. ഉണ്ടോ, ഒരു വീടിൻ്റെ മുറ്റവും എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, വീടിൻ്റെ മുറ്റം ഇതേപോലെ ഇങ്ങനെ വരുന്ന വഴി അതിന് ഫ്രണ്ടിൽ കണ്ട നല്ല പ്രകൃതി രമണീയമാണ്. നല്ല പച്ചപ്പൊക്കെ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല കണ്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം കൂടുതൽ ഫാമിലിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ഇതിൻ്റെ പുറകിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. ഇതാണ് നമ്മുടെ ഈ ഫാം ഹൗസിൻ്റെ ഫ്രണ്ട്. നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സ്വിമ്മിംഗ് പൂൾ തുറന്നിട്ടുണ്ടോ നോക്കട്ടെ. നല്ലൊരു ഫാമിംഗ് സെറ്റപ്പാണ്. കൈ തൊട്ടോ? താഴെ ഇറങ്ങല്ലേ, കണ്ടോ? നല്ല നമുക്കിങ്ങനെ താഴെ വീടല്ലേ വിശ്രമിക്കാനുള്ള സ്ഥലം, ബാർബിക്യൂ ചെയ്യാനുള്ള ഏരിയ. പുറകിലായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് കുളിച്ചായിരുന്നല്ലേ കുഞ്ഞുസേ? പക്ഷേ ഇപ്രാവശ്യം നമുക്ക് എന്നാ പറ്റിയേ, നമ്മളാരും കുളിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല. അപ്പം ഞങ്ങൾ എല്ലാം തിരിച്ചു പോവാണ്. ഞങ്ങൾ കുതിരയെ കാണാൻ പോവാണ്. കുതിരേനെ കാണണോ? അത്തവനോട് പറഞ്ഞിട്ട് പോരെ. അപ്പം വണ്ടിയിലേക്ക് പോകണേ. കുതിര
കുതിരനെ ഞാൻ കാണിച്ചു തരാടാ. ഇതാരിത്? കൂർമ്മന്മാരാണോ? കണ്ട എൻ്റെ പുറകുവശത്തേക്ക് നോക്കി, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. നല്ല ഇവിടെ കുറച്ച് നേരം വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല മനസ്സിന് നല്ല സന്തോഷമാണ്. കണ്ട ചുറ്റും ഒരു നമ്മുടെ നാടിൻ്റെ ഒരു പ്രകൃതി രമണീയത, അല്ലെങ്കിൽ ചെറിയൊരു കണ്ടോ, ഇവിടെ കുറച്ച് നേരം നമ്മൾ ശാന്തമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിളികളുടെ ശബ്ദങ്ങൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ട എടുത്തിട്ട് ഇങ്ങനെ ഡ്രോയിങ് ഷോട്ടൊക്കെ എടുത്തിട്ട് പോകാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുന്നൊരു പ്രതീതിയാണ്. നല്ലൊരു ഫാം ഹൗസാണ് കേട്ടോ. നമുക്ക് പ്രോഗ്രാമൊക്കെ, ചെറിയ കൂട്ടായ്മകളിലൊക്കെ പ്രോഗ്രാമൊക്കെ നടത്താനൊക്കെ നല്ല സ്ഥലമാണ്. ഇതിന് കൂട്ടായ്മകൾ ആൾക്കാർ വരുന്ന പോലൊക്കെ ഉണ്ട്. നല്ല തണുപ്പാണ് ഈ, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കിവിടെ തണുപ്പ് സീസണിലൊക്കെ ആണല്ലോ ഉണ്ടല്ലോ, നല്ല സുഖമാണ് ഇവിടെ വരാനായിട്ട്. നല്ല തണുപ്പും ഫാമിൽ നിന്ന് പോവാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം മെല്ലെ ഞാൻ കാണിച്ചു തരാം വഴി. ലൈക്ക് ചെയ്യുക, അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ